ഓ നമോ ഭഗവതേ വാസ് ഞാൻ പറഞ്ഞ ക്ലിയർ ആണല്ലോ അല്ലേ? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേഷ്ണ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണം കേട്ടാ ഹരേഷ്ണ. ഞാൻ വേറൊരു സ്ഥലത്ത് ഇരുന്നിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ആറാമത്തെ ശ്ലോകം അല്ലേ? ആറില് 4. ഓക്കെ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ലൈവ് ഇട്ടോട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനി താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സന്ധ്യഭ്യേ വചാപതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജയ്. ആനന്ദ കോടി ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. 4ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ആരാന്ന് വായിക്കുന്ന വെച്ച് കഴിഞ്ഞാല്? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഹീനേന്ദ്രിയാത്തേഷു ന കർമ്മ സ്വനിച്ഛന്തേ സർവസങ്കല്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. വിവർത്തനം. ഭൗതിക സൃഷ്ടികളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാതായ ആളെ യോഗപ്രാപ്തനെന്ന് പറയാം. ഹരേ കൃഷ്ണ. യോഗാരൂഢൻ അല്ലേ? യോഗാരൂഢൻ എന്ന് പറയാം അല്ലേ പറയണത്? യോഗപ്രാപ്തൻ എന്ന് പറയാം എന്ന്. അപ്പൊ ഏത് ബുക്കാ മാതാജിരിക്കല്? മാതാജി ഇത് പ്രഭുജി, ഇത് പഴയ എഡിഷനാ പ്രഭുജി. പഴയ എഡിഷൻ, അത് കാരണം കൊണ്ടാണ്. ഓക്കെ ശരി. ഓക്കെ ശരി. അപ്പൊ ഈ ശ്ലോകത്തിൽ നമ്മൾ ധ്യാനയോഗം അല്ലെ, ധ്യാനയോഗത്തിൽ പറയുന്നത് എന്താണ്? ശരിക്കും മെഡിറ്റേഷൻ ഡാറ്റ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഏതാ അത് പറയണത്? പതഞ്ജലി മഹർഷിയുടെ ഏതാ? അഷ്ടാംഗ യോഗ അല്ലേ? അതാണ് കൂടുതൽ ഇതിൽ വിവരിക്കുന്നത്. ഹരേഷ്ണ. ഞാൻ വീഡിയോ ഓഫ് ചെയ്തെന്ന് വെച്ചിട്ട് എല്ലാവരും വീഡിയോ ഓഫ് ചെയ്യണമെന്നില്ല. ചെയ്യാൻ പറ്റുന്ന ഓൺ ചെയ്യാം. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ കാരണം കൊണ്ടാണ് ഞാൻ ഓൺ ചെയ്യാത്തത്. ഹരേഷ്ണ.
അപ്പൊ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യാം, കാരണം അത് ആസ് പെർ റൂളാണ്. ഞാൻ പിന്നെ കൂടുതൽ പറയാത്തത് ഞാൻ തന്നെ ചെയ്ത കാരണം കൊണ്ട് നിങ്ങൾ പറയാത്തത്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇതിൽ പറയുന്നത് ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ എന്താണ് യോഗാരൂഢന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്? അതായത് ഭൗതിക തൃഷ്ണകളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക, അതായത് വിരക്തിയിലേക്ക് പോകുന്ന ആ വിരക്തിയുള്ള വ്യക്തി. അത് വിരക്തി നമുക്ക് രണ്ടു തരം ആസക്തി ഉണ്ട്, വിരക്തി ഉണ്ട് അല്ലെ. അപ്പൊ വിരക്തി ചെയ്യുന്ന വ്യക്തി അതാണ്. അപ്പൊ അത് കാരണം ധ്യാനയോഗം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിരക്തിയിലേക്കാണ് കിടക്കുന്നത്, അതാണ് അത് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയെ യോഗാരൂഢൻ എന്ന് പറയാം. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. കൃഷ്ണബോധത്തിൽ ഒരാൾക്ക് ഏത് കർമ്മവും കൃഷ്ണപ്രീതിക്കായി ചെയ്യേണ്ടതാണെന്നും അങ്ങനെ ഇന്ത്യ സുഖാഭിലാഷത്തിന് തികഞ്ഞു ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് പറയുന്നത്? കാരണം കൃഷ്ണാവബോധവും അതേപോലെ തന്നെ നെക്സ്റ്റ് പറയുന്നത് അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ ധ്യാനയോഗം, അത് തമ്മിൽ ഡിഫറൻസ് പറയുന്നത്. ധ്യാനയോഗത്തിൽ പറയുമ്പോൾ നമ്മൾ എല്ലാവരും വിരക്തിയിലാണ് അല്ലെ, നമുക്കൊന്നും വേണ്ടാന്ന് വെക്കണാണ്, നമ്മളെല്ലാം കാണുമ്പോൾ അത് വേണ്ടാന്ന് വെക്കുന്ന രീതിയാണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ ആസക്തിയാണ്. അപ്പൊ ആ ആസക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രീതിക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭൗതികമായിട്ട് നമ്മൾ ഭൗതിക വിരക്തിയിലേക്ക് പോവുകയും ആത്മീയ ആസക്തിയിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. അതാണ് ശരിക്കും കൃഷ്ണബോധ പ്രവർത്തനം. അപ്പൊ ഭൗതിക വിരക്തി തന്നെത്താനെ വന്നോളൂ, അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. പക്ഷെ ശരിക്കും പറഞ്ഞത് അഷ്ടാംഗ ധ്യാനയോഗത്തിൽ പറയുമ്പോൾ ആ വിരക്തിയാണ് നമ്മൾ പരിശീലിക്കുന്നത്. വിരക്തി പരിശീലിച്ച് നമ്മൾ മുന്നേറണ ചെയ്യുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ, 5-ാമത്തെ. ഹരേ കൃഷ്ണ. ഉദ്ധരേതാത്മനാത്മാനം സാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. വിവർത്തനം: മനുഷ്യൻ സ്വയം മനസ്സാൽ ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവ് തന്റെ മനസ്സത്ര ബന്ധു, അത് തന്നെയാണ് ശത്രുവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞ മനുഷ്യ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സെത്ര അത് തന്നെയാണ് ശത്രു. അപ്പൊ എന്താണ് നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ശരിക്കും മനസ്സ് പറയുന്ന രീതിയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. മനസ്സിന്റെ കൺട്രോൾ നമ്മളെ കയ്യിലായിരിക്കണം എന്നാ പറയുന്നത്. കാരണം മനസ്സ് പറയുന്ന പോലെ നമ്മൾ പോയി കഴിഞ്ഞാൽ മനസ്സ് ശത്രുവായി തീരണം. കാരണം എന്താ മനസ്സ് പറഞ്ഞ അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മ മനസ്സിനെ മിത്രമാക്കി എടുക്കണം, ശത്രുവാക്കി എടുക്കാൻ പാടില്ല. അതാണ് പറഞ്ഞത്. അതിന്റെ ഒരു പ്രാക്ടീസ് ആണ് നമ്മൾ ശരിക്കും അഷ്ടാംഗ യോഗത്തിൽ ചെയ്തെടുക്കുന്നത്. മനസ്സിനെ എവിടെ നിർത്തണമെന്ന് നമ്മൾ പഠിക്കുന്ന ഒരു യോഗ വിദ്യയാണ് ശരിക്കും അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവ് തന്റെ മനസ്സ് എത്ര ബന്ധു അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മളെ കൺട്രോളിലായിട്ട് നിർത്തണമെങ്കിൽ ഇപ്പൊ ഒരു കുതിരനെ നമ്മൾ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിനെ നമ്മൾ മെരുക്കിയെടുത്തു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ. നമ്മൾ മെരുക്കാത്തൊരു മൃഗത്തെയാണെങ്കിലോ അത് നമ്മൾ ശത്രുവായിട്ട് മാറും. ഇപ്പൊ നമ്മൾ നായയായാലും അതിനെ നമ്മൾ മെരുക്കി കഴിഞ്ഞാൽ അതെല്ലാ കാര്യം നമുക്ക് വേണ്ടി ചെയ്യും അല്ലെ. മെരുക്കില്ലെങ്കിലോ തിരിച്ച് നമുക്ക് അത് ഏത് സമയത്ത് വേണമെങ്കിൽ അത് നമ്മളെ കടിക്കാം അല്ലെ. അങ്ങനെ ഏതൊരു കാര്യം അതേപോലെ തന്നെയാണ് മനസ്സിനെ നമ്മൾ മെരുക്കിയെടുക്കണം എന്ന് പറഞ്ഞു. മെരുക്കിയെടുത്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ശത്രുവായി മാറും. ബദ്ധനായ ആത്മാവിന് അജ്ഞാനത്തിന്റെ ചെളിക്കൊണ്ട് നിന്ന് കയറാൻ ഒതുങ്ങുന്ന പരിശീലനം മനസ്സിന് നൽകണം. കാരണം നമ്മുടെ അജ്ഞാനമാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞ അജ്ഞാനത്തിന്റെ ചെളിക്കൊണ്ട് തന്നെ എന്നാ പറയുന്നത്. അതിൽ നിന്ന് മനസ്സിനെ കരകയറ്റണം നമ്മൾ ശരിക്കും പറഞ്ഞ. അതിനുള്ള പരിശീലനമാണ് മനസ്സിന് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ അതായത് ഒരു മൃഗത്തെ പരിശീലിപ്പിക്കുന്നത് പോലെ അതിനെല്ലാ കാര്യങ്ങളും പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ അതേത് സമയത്തും നമ്മളെ സഹായിക്കാൻ റെഡി ആയിട്ട് നിൽക്കും. അതേപോലെ തന്നെ മനസ്സ് ചെളിക്കുണ്ടിയിലാണ്, ചെളിക്കുണ്ടിയിൽ നിന്ന് അതിനെ ഉദ്ധരിച്ച് നമ്മൾ കൊണ്ടുപോരണം. വിഷയങ്ങൾ എത്രമാത്രം ആകർഷണമാവുന്നുവോ അത്രമാത്രം ഒരാൾ ഭൗതിക അസ്തിത്വത്തിൽ കുടുങ്ങിപ്പോവും. അതാണ് ഇത് നമ്മൾ ധ്യാനയോഗത്തിൽ പഠിക്കണം. അപ്പൊ എന്താണ് ഇവിടെ വിരക്തിക്കാണ് ഇമ്പോർട്ടൻസ് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് വിഷയാസുഖങ്ങളിൽ പലതരം സുഖങ്ങളാണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ തന്നെ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിന് കൂടുതൽ അറ്റൻഷൻസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ കുടുങ്ങിപ്പോകും എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ എവിടെയാണ് കുടുങ്ങേണ്ടത്? കൃഷ്ണാബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗം. കാരണം പുറമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ
തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ കുടുങ്ങിപ്പോകും. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ നമ്മളെ ഡൈവേർട്ട് ചെയ്യണം എവിടേക്ക്, മുക്തിയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾ മാറ്റണം. അപ്പൊ നമുക്ക് ഈ ഭൗതികമായ ആസക്തി കുറയും. അല്ലാണ്ട് നമുക്ക് റെഡിമെയ്ഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അഷ്ടാംഗ യോഗം പഠിപ്പിക്കുന്നത് ശരിക്കും എന്താണ്, വിരക്തി തന്നെയാണ്. വിരക്തിയിൽ കൂടെ നടക്കണം. പക്ഷെ നമ്മൾ അപ്പോഴും പറയുന്നത് എന്താണ്, നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള വിരക്തി തന്നെത്താനെ വന്നുകൊള്ളും. അതിനു വേണ്ടി സ്പെഷ്യലി ചെയ്യണ്ട. പക്ഷെ വിരക്തിയിൽ കൂടിയും നമുക്ക് എന്താണ് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. അതാണ് അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ ധ്യാനയോഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെ കാരണം. വിഷയാസക്തമാകും ബന്ധനത്തിൽ നിന്നും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാകുന്നു. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മള് വിഷയങ്ങളിൽ ആസക്തി വന്നു കഴിഞ്ഞാൽ അത് ബന്ധനവും, വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ മുക്തിയും. അതാണ്. അപ്പൊ വിഷയങ്ങളായിട്ട് ബന്ധനം നമ്മൾ കുറയ്ക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടി നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് നമ്മളെ ശക്തി ഉപയോഗിച്ച് നമുക്ക് വിരക്തിയിലേക്ക് കടക്കാം. അതാണ് അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞത്. അപ്പൊ ഒരെണ്ണം എന്നാൽ ബന്ധനവും, മറ്റേതെന്ന് മുക്തിയും. അതാണ് വ്യത്യാസം. അടുത്ത ശ്ലോകം വായിച്ചോളൂ, 6-ാമത്തെ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. വിവർത്തനം. മനോജയം സിദ്ധിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രു ആയിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അത് കഴിയാത്തവനാട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അതാണ് നമ്മൾ ഒരു മൃഗത്തിന്റെ ഒരു ഉദാഹരണം എടുത്തത്. നമ്മളൊരു മൃഗം എടുത്തു കഴിഞ്ഞാൽ, നായന് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ആ നായനെ നമ്മൾ നല്ല രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കുകയാണെങ്കിൽ എന്താ, നായ നമ്മളെ അത്രയധികം കാര്യങ്ങൾ ചെയ്തു, നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ തിരിച്ചാണെങ്കിലോ നമ്മൾ അത് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് മനസ്സിന്റെ കാര്യത്തിലും. നമ്മൾ മനസ്സിനെ നമ്മൾ പരിശീലിക്കണം. അതാണ് പരിശീലനം നമ്മൾ ചെയ്യുന്നത്. അഷ്ടാംഗ യോഗത്തിലും അത് തന്നെയാണ്. നമ്മൾ പരിശീലന പല ഘട്ടങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നത്. യമ, നിയമ, ആസന അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് സമാധി വരെ നമ്മൾ എത്തണം. അപ്പൊ അതിന്റെ നിയമങ്ങളാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം നമ്മൾ ചെയ്യാൻ പാടില്ലത്, ചെയ്യേണ്ടത്, എങ്ങനെ ഇരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് വിരക്തിയിലേക്ക് പോകേണ്ടത്, അങ്ങനെ അങ്ങനെ കയറി ലാസ്റ്റ് സമാധി പൊസിഷനിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അതാണ്, അത് പരിശീലനമാണ് ശരിക്കും. അത് വിരക്തി തന്നെയാണ് ശരിക്കും പറയുന്നത്. അതാണ് അഷ്ടാംഗയോഗം അല്ലെങ്കിൽ ധ്യാനയോഗം എന്നൊക്കെ പറയുന്നത്. അതാണ് പറയണത്. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിനെ വിജയിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെ ജയിച്ചവനെ, മനസ്സിനെ കൺട്രോൾ ചെയ്തവനെ നാം എന്തായിരിക്കും, ആ മനസ്സായിരിക്കും ആ വ്യക്തിയുടെ മിത്രം. അല്ലാത്തവന് ആ മനസ്സായിരിക്കും പരമശത്രു. കാരണം മനസ്സിന്റെ വഴിക്ക് പോകുമ്പോൾ ആത്മാവ് അതിന്റെ വഴിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളടക്കം നമ്മൾ ചെയ്തു പോയി നമ്മൾ കർമ്മബന്ധനത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കൊണ്ടിരിക്കും. മനുഷ്യധർമ്മം നിറവേറ്റുന്നതിൽ ഒരു സുഹൃത്താകാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം. അപ്പൊ അഷ്ടാംഗ യോഗചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യധർമ്മം എന്ന് പറഞ്ഞത് നമുക്ക് എന്താണ്, നമ്മൾ അത്രയും കാലം ജീവിച്ചു കഴിഞ്ഞാൽ 54 ലക്ഷം ജന്മങ്ങളിൽ കൂടി നമ്മൾ കയറി വന്നാണ്. അപ്പൊ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് അൾട്ടിമേറ്റ് നമ്മൾ ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. അങ്ങനെ നിയന്ത്രിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ് അഷ്ടാംഗ യോഗം. അതിൽ കൂടി ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ച് പതുക്കെ പതുക്കെ നമുക്ക് മോക്ഷത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. മനോനിയന്ത്രണം ഇല്ലാത്ത യോഗ അഭ്യാസം ബാഹ്യ പ്രകടനത്തിന് മാത്രമാകിൽ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ നമ്മൾ മനോനിയന്ത്രിക്കാതെ നമ്മുടെ ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കലാണ്. മനസ്സിനെ നിയന്ത്രിക്കാതെ ബാക്കിയുള്ള ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ല. അത് സാധാരണ എക്സസൈസ്, നമ്മൾ ആസനം ചെയ്യണ പോലെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ ഉദ്ദേശിച്ച കാര്യം ലഭിക്കില്ല. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണ്, അതിനനുസരിച്ചായി നമ്മൾ ആ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടത്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടത്തേക്ക് ആജ്ഞാനുസരണം പ്രവർത്തിക്കാനും കളമൊരുക്കലത്ര ശരിയായ യോഗാനുഷ്ഠാനം. അപ്പൊ യോഗാനുഷ്ഠാനം എന്ന് പറഞ്ഞ അൾട്ടിമേറ്റ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമാത്മാവ് സാക്ഷാത്കാരമാണ്. അപ്പൊ അതിനൊരു വഴി മാത്രമാണ് ശരിക്കും യോഗാനുഷ്ഠാനം. അപ്പൊ അതിന്റെ എങ്ങനെയാണ് നമ്മൾ ആ പോണ വഴിക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാവും, അതെങ്ങനെ തരണം ചെയ്യാം, അതാണ് ശരിക്കും അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ യോഗാനുഷ്ഠാനത്തിൽ കൂടെ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ പോയിട്ട് നമ്മൾ എവിടെ എത്തണം, പരമാത്മാവിനെ മനസ്സിലാക്കണം. അത് ഹൃദയസ്ഥനായ ആ പരമാത്മാവിനെ നമ്മൾ കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ശരിക്കും യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. 7-ാമത്തെ.
ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. ഹരേ കൃഷ്ണ. വിവർത്തനം. മനസ്സിനെ നിയന്ത്രിച്ച് പ്രശാന്തി നേടിയവൻ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. കാരണം അയാൾ ശാന്തി നേടിയവനാണ്. അയാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിനെ കീഴടക്കിയവൻ, അതായത് മനസ്സിനെ കൺട്രോൾ ചെയ്തവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പ് ചൂട് സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നു തന്നെ എന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് മുക്തി നേടിക്കഴിഞ്ഞാൽ, ഇൻഡയറക്റ്റ് ആയിട്ട് മുക്തി ലഭിച്ചു കഴിഞ്ഞ വ്യക്തി, അതാണ് മനസ്സിനെ കീഴടക്കാന്ന് പറഞ്ഞത്. അങ്ങനെ വെച്ചവർക്ക് പിന്നെ സുഖവും ദുഃഖവും അല്ലെ തണുപ്പ് ചൂട് ഇതൊക്കെ എന്താണ് ഭൗതികമായിട്ടുള്ള അവസ്ഥ ാണ് അല്ലെ, ശാരീരികമായിട്ടുള്ള അവസ്ഥയാണത്. അത് ഇല്ല, അതില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മുക്താവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞു. അതാണ് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പരമാത്മാവിനെ പ്രാപിച്ചിരിക്കും. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാണ് പരമാത്മാവിനെ കഴിഞ്ഞു. അതെന്ന് പറഞ്ഞത് കൃഷ്ണബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തന് സുഖ ദുഃഖങ്ങൾ ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. വെറുതെ എപ്പോഴും കമ്പാരിസൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ധ്യാനയോഗം ഡിസ്കസ് ചെയ്യുമ്പോഴും നമ്മൾ അതിനേലും ബെറ്റർ ആണ് കൃഷ്ണാവബോധം എന്ന് പലപ്പോഴും ഡയറക്റ്റ് ആയിട്ട് പ്രഭുപാദ സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഇതൊക്കെ. കാരണം അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞത് നമ്മളെ മനസ്സിനെ കീഴടക്കേണ്ടതാണ്. അപ്പൊ അതിനുള്ള വഴി വേറൊരു രീതി എന്ന് മാത്രമേ ഉള്ളൂ. അതിനേലും എളുപ്പമാണ് ഭക്തി യോഗം എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതാണ് പറഞ്ഞത് ഒരാൾക്ക് ഉടനെ അത് അതീന്ദ്രിയ അവസ്ഥ ഉടനെ കൈവരും എന്ന് പറഞ്ഞത്. അത് കുറച്ചുകൂടി എളുപ്പ വഴി കൂടി ആകുമ്പോ നമുക്ക് പെട്ടെന്ന് അത് കൈവരും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം, 8ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാത്മകാഞ്ചനഃ. വിവർത്തനം. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ യോഗി എന്ന് പറയാം. ആത്മസംയയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മരവും സ്വർണവും ഒന്നുപോലെ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത് പറയുന്നത് ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ച് സംതൃപ്തന ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അപ്പൊ എന്താണ് ജ്ഞാനം കൊണ്ടും അറിവ് സ്ഥിതി ചെയ്യുന്നു, അതായത് ഭൗതികതയിലല്ല അയാള് സ്ഥിതി ചെയ്യുന്നത്, അയാളുടെ ദൃഷ്ടിയിൽ. അപ്പൊ ഭൗതികതയിലാണ് ഈ കല്ലും മണ്ണും സ്വർണ്ണവും ഒക്കെ ഒരേ വ്യത്യസ്തമായിട്ട് തോന്നുന്നത്. കാരണം അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കല്ലും മണ്ണും സ്വർണ്ണമൊക്കെ ഒരേപോലെ ആയിരിക്കും. പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകങ്ങളിൽ നിന്നുള്ള ഉണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. അപ്പൊ നമ്മൾ വെറുതെ ബുക്ക് വായിച്ചിട്ടോ ഗീത വായിച്ചിട്ടോ കാര്യമില്ല. നമ്മൾ എന്താണ്, നമ്മുടെ ലക്ഷ്യം നമ്മൾ പ്രാപിക്കണം. അതിനുള്ള വഴികൾ ആ വഴികൾ മനസ്സിലാക്കി ആ വഴി നമ്മൾ ചെയ്യണം. പ്രാക്ടിക്കൽ നോളജ് എന്ന് പറയില്ല, തിയറി മാത്രം പഠിച്ചാൽ പോലെ പ്രാക്ടിക്കലി ചെയ്യണം. അപ്പൊ ആ പ്രാക്ടിക്കൽ വേണം നമുക്ക്. അപ്പൊ അതാണ് പറയുന്നത് നമുക്ക് ലക്ഷ്യം അതാണ്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ വെറുതെ നമ്മൾ ഒരു പുസ്തകങ്ങളിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനമല്ല ഇമ്പോർട്ടൻസ്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. കൃഷ്ണബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അപ്പൊ ഒരു ശാസ്ത്രം, എന്തിനും ഒരു ശാസ്ത്രം. ഇപ്പൊ നമുക്കറിയാം എല്ലാത്തിനും ഒരു ശാസ്ത്രം, ഒരു യുക്തി ഉണ്ടാവും അല്ലെ. അതുപോലെ തന്നെ കൃഷ്ണബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ഭഗവാനിലേക്ക് അടുക്കണം എന്ന് പറഞ്ഞിരുന്ന മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണബോധമാർന്ന ഭക്തൻ. അപ്പൊ എപ്പോഴും നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. ഭഗവാന്റെ ഒരു കരുണയും വേണം, പിന്നെ നമ്മുടെ ഒരു ആക്ഷനും വേണം. അതിന് പറഞ്ഞ കൃഷ്ണന്റെ കരുണവും ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണൻ. അപ്പൊ രണ്ടും കൂടി വേണം. നമ്മുടെ എഫേർട്ടും വേണം, ഭഗവാന്റെ കരുണ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ വന്നോളും. നമ്മൾ എത്ര എഫേർട്സ് എടുക്കണം അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ആ കരുണ ലഭിച്ചിരിക്കും, പ്രത്യേകിച്ച് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക്. അതീന്ദ്ര ജ്ഞാനി തന്റെ ഉത്തമ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. വെറും പാണ്ഡിത്യമുള്ള എളുപ്പത്തിന് വ്യാമോഹിതരാകുകയോ പ്രത്യക്ഷ വൈരുദ്ധ്യങ്ങൾ അമ്പരന്ന് പോവുകയും ചെയ്തേക്കാം. ഒരു അതീന്ദ്രിയ ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ജ്ഞാനി അല്ലെ. ആ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും എന്താണ് ഭൗതികത, എന്താണ് ആത്മീയത എന്നൊക്കെ കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും.
വെറും പാണ്ഡിത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബുക്കുകളിൽ നിന്നും മറ്റുള്ള നിന്നുള്ള അതൊരു പാണ്ഡിത്യം എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്താണ് പെട്ടെന്ന് മറ്റുള്ള പല വഴിക്കും അവർ തിരിഞ്ഞു പോകാം. അതീന്ദ്ര അവസ്ഥയിലേക്ക് കടഞ്ഞുള്ള വ്യക്തിക്ക് പെട്ടെന്ന് ആ വ്യക്തി എപ്പോഴും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. ആ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞു, ആ വ്യക്തി പിന്നെ താഴ്ന്നു പോവില്ല. പക്ഷെ വെറും പാണ്ഡിത്യമുള്ള വ്യക്തികൾക്ക് എപ്പോഴും താഴ്ന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. കൃഷ്ണന് സ്വയം സമർത്ഥിതനാകൽ തികഞ്ഞ നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിന് ഇന്ദ്രിയത്തിന് അതീതനുമാണ്. അപ്പൊ പാണ്ഡിത്യമല്ല ഇമ്പോർട്ടൻസ്, അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. പാണ്ഡിത്യമല്ല നമ്മൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻസ്, നമ്മൾക്ക് എന്താണ് ഏറ്റവും ഭക്തിയോഗം, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന് സമർപ്പിതമായിരിക്കണം. അപ്പൊ അതിന് വലിയ വലിയ പാണ്ഡിത്യമല്ല നമ്മൾ ഭക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് അത് പറയുന്നത് എന്താണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഭക്തി അല്ലെ, അതാണ് പറഞ്ഞ ഒരു ലെവലാണ്, അതാണ് വേണ്ടത്. അപ്പൊ അതിൽ നോളജോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളോ അല്ല, ആ ഭക്തിയാണ്. അതിന് പറഞ്ഞ കമ്പാരിസൺ പറഞ്ഞ ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിനാൽ ഇന്ദ്രിയത്തിനാൽ. ഈ ഭൗതിക പാണ്ഡിത്യം എന്നൊക്കെ പറയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ശ്ലോകം 9ാമത്തെ. സുഖൻ മൃത്യോദാസീന മധ്യസ്ഥദേശ ബന്ധുഷു സാധുഷവിചപാപേഷു സമബുദ്ധിർ വിശിഷ്യതേ. വിവർത്തനം. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെല്ലാം സമഭാവനയോട് വീക്ഷിക്കുന്ന ആത്മം കൂടി പുരോഗതി നേടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഭക്തിയിലാണെങ്കിലും അഥവാ നമ്മളിപ്പോ വിരക്തിയിലാണെങ്കിലും, അതായത് ധ്യാനയോഗത്തിലാണെങ്കിലും ഏത് യോഗാവസ്ഥയിലാണെങ്കിലും അതിന്റെ ഇനീഷ്യൽ സ്റ്റെപ്പുകൾ ഓരോന്നോരോന്ന് നമുക്ക് കടക്കണം. അപ്പൊ പറഞ്ഞു അങ്ങനെ കടന്നു വരുമ്പോൾ നമുക്ക് പറയുന്നത് നമ്മൾ സുഹൃത്തുക്കളായാലും ശത്രുക്കളായാലും ഇവരെല്ലാവരെയും നമുക്ക് ഒരേപോലെ കാണാനുള്ള കഴിവ് നമുക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ പതുക്കെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് പോയി മുക്താവസ്ഥയിലേക്ക്, അത് ധ്യാനയോഗി ആയാലും അഷ്ടാംഗ യോഗിയാണ് ജ്ഞാനയോഗി, ഏത് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭഗവാനായിട്ട് കണക്ഷൻ വരുന്നതാണ് അല്ലെ. അപ്പൊ നമ്മൾ ഉയരുന്നതോടുകൂടി അതാണ് പറഞ്ഞ അല്പം കൂടി പുരോഗതി നേടിയവൻ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പുരോഗിക്കുമ്പോഴും നമുക്ക് ഇങ്ങനത്തുള്ള അവസ്ഥ തനിയെ നമുക്ക് വന്നുകൊള്ളും. 10ാമത്തെ ശ്ലോകം. യോഗി യുഞ്ജിത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹ. വിവർത്തനം. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, ബുദ്ധി, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് അടുത്ത യോഗം പറയുന്നത് ഒരു അതീന്ദ്രിയ ജ്ഞാനി, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു വ്യക്തി അല്ലെ, എപ്പോഴും തന്റെ ശരീരം, മനസ്സ് എന്നിവ പരംപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കാനും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഇതെന്താണ്? ഇത് നമ്മൾ പഠിക്കുന്നത് ധ്യാനയോഗമാണ് അല്ലെ. അപ്പൊ ധ്യാനയോഗത്തിൽ വരുമ്പോഴും അതീന്ദ്രിയ ജ്ഞാനത്തിലേക്കൊക്കെ ആ വ്യക്തി ഉയരും. അപ്പോൾ അങ്ങനെ ഉയരുമ്പോൾ നമ്മൾ ഉയർന്ന് പതുക്കെ പല ലെവലിലെത്തും. അപ്പൊ പറയുമ്പോൾ അങ്ങനത്തെ വ്യക്തികൾ അല്ലെങ്കിൽ ആ ലെവലിലേക്ക് ഉയരാൻ ആഗ്രഹമുള്ള വ്യക്തികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. എന്താണ്? വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക, മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ വ്യക്തി ചെയ്യണം അല്ലെങ്കിൽ ചെയ്തിരിക്കും. കൃഷ്ണബോധം എന്നാൽ എപ്പോഴും അതീന്ദ്ര പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ എന്താണ് ഇതിൽ ആദ്യം പറഞ്ഞ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മള് എല്ലാതും വിട്ട് കളയാന്നുള്ള വിരക്തി, അതാണ് നമ്മളെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, മനസ്സിന് അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പതുക്കെ അവർ ഉയർന്ന് മുകളിലേക്ക് എത്തി പിന്നെ അവരെ അറിയാതെ ഭഗവത് പ്രേമത്തിലേക്ക് അവർ കടക്കും. നമുക്ക് ഭക്തിയോഗത്തിൽ കൂടെയും നമുക്ക് ഡയറക്റ്റ് കടക്കാം. ഇവരെ പതുക്കെ വേറെ വഴി കൂടെ എത്തിയതിനു ശേഷം ഭക്തിയോഗത്തിലേക്കാണ് അവർ കടക്കുന്നത്. അവക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും മമതയും ഭാഗികമായി കൃഷ്ണബോധം നേടിയവർ തന്നെ. അപ്പൊ എന്താണ്? ഇവര് പതുക്കെ ഉയർന്ന് പല ലെവലിൽ, അത് പറഞ്ഞത് നമുക്കറിയാം. ഫസ്റ്റ് വരുന്ന സാക്ഷാത്കാരം ബ്രഹ്മ സാക്ഷാത്കാരം, പിന്നെ പരബ്രഹ്മ സാക്ഷാത്കാരം, അങ്ങനെ പിന്നീട് ഭഗവാൻ സാക്ഷാത്കാരം വരുന്നത്. അപ്പൊ ഇവരെ ലെവൽ അനുസരിച്ച് അവർ ചിലപ്പോ ഫസ്റ്റ് ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്ക് കിടക്കാം. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം വരുമ്പോഴാണ് അവിടെ അവക്തിഗത ബ്രഹ്മം, അവിടെ നമുക്ക് ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ കഴിയുന്നില്ല അല്ലെ. പിന്നെയാണ് പരമാത്മ. അങ്ങനെ പല സ്റ്റേജിൽ കൂടിയാണ് ഇവരെല്ലാവരും കടന്നു പോകാം.
യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായുള്ള ബന്ധം എങ്ങനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാളെ മമത ബന്ധങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ അതാണ് യാതൊന്നിലും ആസക്തി ഇല്ലാതിരിക്കുക. അതായത് യാതൊന്നിലും ആസക്തി ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആസക്തി നമുക്ക് ഇല്ലാതിരിക്കുക. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതേസമയം കൃഷ്ണനുമായിട്ടുള്ള ബന്ധം എപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് ലക്ഷ്യം. അപ്പൊ ഇവരാദ്യം ഭക്തിയോഗികൾ നേരിട്ട് തന്നെ ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. മറ്റൊരു തന്നെ ആദ്യം വിരക്തിയിലേക്ക് പോയതിന് ശേഷം പിന്നെ ഭഗവാനിലേക്ക് ആസക്തിയാണ് ചെയ്യുന്നത്. അപ്പൊ ലാസ്റ്റ് എത്തുന്നത് എന്നാണ് സമാധി പൊസിഷനിൽ എത്തുന്നു പറഞ്ഞിട്ടുണ്ട്. അതാണ് സമാധി പൊസിഷൻ എന്ന് പറയുന്നത്. ഭഗവാനിൽ മനസ്സ് ഏകീകരിക്കുന്നതാണ് സമാധി. ആ ലാസ്റ്റ് പോയിന്റ് അത് ഭഗവാനിലേക്ക് ആ സമയത്ത് അർപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സ് ഏകീകൃതമായിട്ടുണ്ടാവും. ഏകീകരിക്കുന്ന ഒരാൾ ഏകമായിരിക്കുകയും ബാഹ്യ വിഷയങ്ങളിൽ ശല്യത്തിന് അകലെയും വേണം. തന്റെ ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങ് നടുക്കി നിൽക്കുന്ന ചുറ്റുപാട് ഉപേക്ഷിച്ച് അനുകൂലങ്ങളായി സ്വീകരിക്കാൻ ബദ്ധശ്രദ്ധനായിരിക്കണം. അപ്പൊ എന്താണ് ഇങ്ങനെ? അപ്പൊ നമ്മുടെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങളും ആ വ്യക്തി മനഃപൂർവ്വം സൃഷ്ടിച്ചിരിക്കണം. അല്ലാണ്ട് തന്നെത്താനെ വരില്ല. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. കൃഷ്ണബോധം മാറുന്ന തനിക്കായിട്ട് എന്തെങ്കിലും എന്നുള്ള ആഗ്രഹമില്ല. കൃഷ്ണബോധം പൂർണ്ണമായി ആവശ്യമായി സ്വീകരിക്കാനും അനുയോജ്യമില്ലാത്ത ത്യജിക്കാനും അയാൾക്ക് കഴിയും. ഇന്ദ്രാതീതനാകിയാൽ അയാൾ എപ്പോഴും ഭക്തി വിഷയങ്ങളിൽ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പൊ കാരണം കൃഷ്ണബോധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓട്ടോമാറ്റിക്കായിട്ട് ഭൗതികത്തിൽ താല്പര്യം കുറവായിരിക്കും. കൂടാതെ ഭഗവാന്റെ കാര്യങ്ങളിലേക്കായിരിക്കും അല്ലെങ്കിൽ ഭക്തിയുടെ സേവന മാർഗങ്ങളിലായിരിക്കും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവുക. അതാണ് പറഞ്ഞത്. അപ്പോഴെന്താണ് ആ വ്യക്തി ഏത് സമയവും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് എപ്പോഴും ഒഴിഞ്ഞു നിൽക്കാൻ ആ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഓരോ ശ്ലോകം പറയുമ്പോഴും അപ്പൊ തന്നെ ഒരു കമ്പാരിസണും കൂടെ പറയുന്നുണ്ട്. നമ്മൾ ഇതിൽ പറഞ്ഞതൊക്കെ വിരക്തിയാണെങ്കിലും അതിനേലും ബെറ്റർ എപ്പോഴും ഭക്തി യോഗമാണെന്ന് ഇങ്ങനെ പ്രഭാത സ്വാമി ഇൻഡയറക്റ്റ് എപ്പോഴും നമുക്കൊരു കമ്പാരിസണും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. 11ാമത്തെ 12ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശുചോ ജേസേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ ജ്ഞാതുച്ഛിപ്തിതം ജ്ഞാതിനീതം ജ്ഞാതിനീചം ചൈലാജിന കുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുജ്യ യോഗമാത്മവിശുദ്ധയേ. ഹരേ കൃഷ്ണ. വിവർത്തനം. യോഗ പരിശീലനത്തിൽ ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ വസ്ത്രവും വസ്ത്രോപരി മാൻതോലും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ താഴ്ന്നതോ ആവരുത്. വിശുദ്ധമായിരിക്കണം പരിസരം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനകായേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗമനുഷ്ഠിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശവപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ വരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ആസനത്തിൽ വെച്ചിരുന്ന് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ഒരു ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ യോഗിനെ പറ്റി പറഞ്ഞാണ്. അതായത് നമ്മളിപ്പോ പറഞ്ഞ അഷ്ടാംഗ യോഗ ധ്യാന യോഗത്തിനെ പറ്റിയിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇതിൽ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ഒരു വിവരണം തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഒരു വിജന സ്ഥലത്ത് ചെന്നിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതായത് നമ്മളെ ചുറ്റുപാടും മനസ്സും ഒരേപോലെ ആക്കിയെടുക്കുക. ഇൻഡയറക്റ്റ് നമ്മളെ ചുറ്റുപാട് കാരണം ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടൂല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ചെന്നിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതില് പറഞ്ഞു തരുന്നത്. പിന്നെ യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗ അനുഷ്ഠിക്കണം. അപ്പൊ അതിന് നമ്മള് അഷ്ടാംഗ യോഗത്തിൽ ആസനങ്ങളൊക്കെ പഠിപ്പിക്കാൻ കാരണം നമ്മള് അങ്ങനെയൊക്കെ ഇരിക്കാൻ നമ്മൾ ശീലിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമുക്ക് ഡയറക്ഷൻ മാറാൻ തോന്നും. അപ്പൊ നമ്മൾ ഇരുന്ന് പരിശീലിക്കണം. അതിന് യോഗാഭ്യാസത്തിന്റെ പല ആസനങ്ങളൊക്കെ ഇമ്പോർട്ടൻസ്. വിശുദ്ധ പരിസരം എന്ന തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. നമുക്കിപ്പോ അറിയാലോ ഋഷികേശ് അങ്ങനത്തെ പല ഹിമാലയം അവിടെയൊക്കെ ചെന്ന് സന്യാസിമാര് തപസ്സിരിക്കുന്ന പറയാം അവര് യോഗാനുഷ്ഠാനത്തിൽ ഇരിക്കണം. കാരണം അങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കണം ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് അല്ലെ നമ്മുടെ ഭൂമിയിൽ പ്രത്യേകിച്ചും ഭാരതത്തിൽ അങ്ങനത്തെ പല സ്ഥലങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ചെന്ന് നമ്മൾ അങ്ങനെ ഇരിക്കണം എന്നാ പറയുന്നത്. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥത ഇല്ലാത്തവർക്ക് ദാനം ശീലിക്കാനാവില്ല. അതുകൊണ്ട്
കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളും ആത്മബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങൾ അസ്വസ്ഥരായി കാണപ്പെടുന്നതും ബൃഹത്നാരായണ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇതൊക്കെ ചെയ്യാൻ പറയുന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കലിയുഗത്തിന്റെ പ്രത്യേകത അതാണ്. കലിയുഗത്തിലെ സാധാരണ എല്ലാവരും അല്പായുസുക്കളാണ്, അതായത് മന്ദഭാഗ്യ, അതായത് നമുക്ക് അധികം ഭാഗ്യമില്ലാത്തവരായിരിക്കും എന്നാ പറയുന്നത്. നമ്മളെപ്പോഴും വഴക്കാളികളായിരിക്കും എന്നാ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് മടിയന്മാരായിരിക്കും. അങ്ങനത്തെ ഉള്ള പല കാര്യങ്ങളും നമുക്ക് ഭൗതിക ലോകത്തിൽ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ധ്യാനയോഗമൊക്കെ പരിശീലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇതേപോലെയൊക്കെ ചെയ്യണം. യോഗ പരിശീലിക്കണം എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന വ്യക്തികൾ ഇങ്ങനത്തെ മാർഗങ്ങളിൽ കൂടെ തന്നെ കടന്നു പോകണം. ആത്മബോധത്തിനുള്ള അത്യുപായം ഭഗവതുച്ചാരണം എന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് കലിയുഗത്തിൽ നമുക്കറിയാം, അത് കാരണം കൊണ്ടാണ് കലിയുഗത്തിൽ നമ്മൾ നാമത്തിന്, ഭഗവാന്റെ നാമ ഉച്ചാരണത്തിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താലോ അതിലേക്ക്, അതായത് ധ്യാനയോഗത്തിൽ കൂടെ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. പക്ഷെ കലിയുഗത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ശ്ലോകം ഹരേ കൃഷ്ണ. ഓക്കെ, 13, 14 വായിച്ചോളൂ. സമം കായശിരോ ഗ്രീവം ധാരയന്നജലം സ്ഥിരഃ സംപ്രേഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർ ബ്രഹ്മചാരി ഹൃദയ സ്ഥിതഃ മനഃ സംയമ്യ മच्चिത്തോ യുക്ത ആസീത മത്പരഃ. വിവർത്തനം. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. അങ്ങനെ സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് പറയണേ നമ്മൾ എങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ 2 ശ്ലോകത്തിൽ പറഞ്ഞത് നമ്മൾ അങ്ങനത്തെ ഉള്ള സ്ഥലത്ത് ചെന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ, ഓരോ കാര്യങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആയിട്ട് ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രഹത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായ സ്വഹൃദസ്ഥനായ എന്നെ ജീവിതത്തിന്റെ അത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം എന്നാ പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് ഉയർന്നു. അതായത് നമ്മൾ ആസനങ്ങളൊക്കെ ശരിയാക്കി, പിന്നെ നമ്മളെ ശരീരവും കഴുത്തൊക്കെ ഒരേ ലെവലിൽ നിർത്തിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സ്വഹൃദയത്തിൽ എന്റെ ജീവിതത്തിലെ അത്യന്ത ലക്ഷ്യം ആയ ഭഗവാനെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. അതാണ് ശരിക്കും ഒരു യോഗി ചെയ്യേണ്ടത്. പരമാത്മാവായ ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവൻ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണ അറിയുകയാണ് ജീവന്റെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ അൾട്ടിമേറ്റ് നമുക്കറിയാം, യോഗാഭ്യാസം ധ്യാനയോഗത്തിൽ കൂടെ മെഡിറ്റേഷനിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുന്ന നമ്മൾ 3 സാക്ഷാത്കാരത്തിലെ പരമാത്മാ സാക്ഷാത്കാരത്തിലേക്കാണ് എത്താന്ന് പറഞ്ഞത്. ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മ സാക്ഷാത്കാരത്തിനാണ് എത്താന്ന് പറഞ്ഞു. പിന്നെ അവർ ഉയർന്ന് പരമാത്മാ സാക്ഷാത്കാരത്തിൽ നിന്ന് വീണ്ടും ഉയർന്ന് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കാണ് പോണത്. അപ്പൊ അൾട്ടിമേറ്റ് ലക്ഷ്യം അവർ പരമാർഗത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ അവർ അൾട്ടിമേറ്റ് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ എല്ലാവരും എത്തിയിരിക്കും എന്നാ പറയുന്നത്. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യയോഗാരതിയിൽ പെടുന്ന സമയം പാഴാക്കലാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഭക്തി മാർഗമായിരിക്കണം. അല്ലാതെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വെറും സമയം പാഴാക്കലാണ് എന്ന് പറയുന്നത്. ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കുന്നവൻ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. അപ്പൊ നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിയാണെങ്കിൽ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് പിന്മാറിയേ പറ്റൂ, ഭക്തിയില്ല എന്നാ പറഞ്ഞു. അതാണ് നമ്മളെല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നത്, ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുന്നത്. പതുക്കെ നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത് അല്ലെ. അതാണ് പറഞ്ഞ പലവർക്കും പല ലെവലുണ്ടാവും. ചിലര് ഏറ്റവും താഴ്ന്ന ചിലപ്പോർക്ക് കുറച്ചും കൂടെ ഉയർന്ന ലെവലുണ്ട്. പല ലെവലിൽ ഉണ്ടാവും ഭക്തന്മാര്. പക്ഷെ അങ്ങനെ അൾട്ടിമേറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ടാവില്ല എല്ലാവരും. വ്യക്തിയോര് നിറഞ്ഞ് നമ്മൾ വലിയ ഗുരുക്കന്മാരൊക്കെ അവർ എത്തിയിട്ടുണ്ടാവും. പക്ഷെ സാധാരണ ലെവലിൽ പറയുമ്പോ നമ്മൾ പതുക്കെ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾക്ക് അതാണ് ആഗ്രഹം എന്ന്, ആത്മീയത അല്ല ഭഗവാന്റെ മുക്തിയാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭൗതികത കുറച്ചിരിക്കണം. അതാണ് ലൗകിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം. പിന്മാറി കഴിഞ്ഞാൽ മാത്രമേ അൾട്ടിമേറ്റ് ആയ ആത്മസാക്ഷാത്കാരം നമുക്ക് ലഭിക്കുകയുള്ളൂ.
പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ മുന്നേറാൻ കഴിയില്ല. ഏത് യോഗാഭ്യാസം എടുക്കുകയാണെങ്കിലും അതിൽ പ്രാക്ടീസ് മസ്റ്റാണ്. അത് ധ്യാനയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണെങ്കിലും ഭക്തിയോഗമാണെങ്കിലും നമുക്കറിയാം, ഭക്തിയോഗത്തിലും കുറെ ചിട്ടകളുണ്ട്, കുറെ നിബന്ധനകളുണ്ട്. അത് നമ്മൾ ഡെയിലി പരിശീലിക്കണം അല്ലെ. അതേപോലെ എല്ലാത്തിലും അതിന്റെ നിബന്ധനകളും അതിന്റെ രീതികളും ഒക്കെ ഉണ്ട്. അതനുസരിച്ച് പോയാല് നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തുള്ളൂ. നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനം സ്വീകരിക്കാൻ, എന്നാൽ അവരെ ജ്ഞാനദാനിയോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഗൃഹസ്ഥർ 99% ഗൃഹസ്ഥരായിരിക്കാം. അപ്പൊ ഗൃഹസ്ഥരെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്തിയോഗം ചെയ്യാൻ സാധിക്കും. പക്ഷെ എന്താ പറയണത്, അവര് ജ്ഞാനയോഗികൾ, അതായത് മെഡിറ്റേഷൻ അങ്ങനത്തെ ഒരു എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഫെയിൽ ആവും. അവിടെ ഫെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം, നല്ല കോളേജിൽ ചില അവർ പറയും ഇത്ര മാർക്കുള്ള കുട്ടികളെ ഞങ്ങൾ ക്ലാസ്സിലായ കോളേജിൽ അഡ്മിഷൻ എടുക്കുള്ളൂ എന്നറിയാം. അല്ലാത്ത കുട്ടികൾ ഫെയിൽ ആവും. അപ്പൊ കോളേജിന് തന്നെ അപ്പൊ അവരുടെ മാർഗത്തിൽ തന്നെ വ്യത്യസ്തമായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതാണ് ഭക്തിയോഗക്കാർ എടുക്കും, മറ്റുള്ളവർ എടുക്കില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ ഗൃഹസ്ഥരാക്കാൻ ലെവലിൽ ഉയർന്നെന്ന് വരാം, പക്ഷെ സാധാരണ രീതിയിൽ ഉയരാനുള്ള സാധ്യത കുറവാണ്. അവർക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഭക്തിയോഗമാണ്. തികച്ചും കൃഷ്ണബോധം ഉദിച്ച ഒരാൾക്ക് നിർഭയനായ കഴിയൂ. കൃഷ്ണാവബോധം മാത്രമാണ് നിർഭയത്തിന്റെ അടിസ്ഥാനം. അതായത് കൃഷ്ണാവബോധം ശരിക്കും, അതായത് നമുക്ക് നിർഭയത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എപ്പോഴും ഭഗവാൻ സപ്പോർട്ട് ചെയ്യും, അത് ഭഗവാന്റെ കരുണ എനിക്ക് എപ്പോഴും ഉണ്ടാവും എന്നൊരു ഉറച്ച വിശ്വാസം ഒരു ഭക്തന് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഉദാഹരണങ്ങളിൽ നമുക്കറിയാം. ഭക്തനെ പരീക്ഷിക്കുമ്പോ ഭക്തനെ ഭഗവാൻ ഇടയ്ക്ക് പരീക്ഷിക്കും. അപ്പൊ ശരിക്കും ആ ഭക്തൻ അൾട്ടിമേറ്റ് ഭഗവാന് സറണ്ടർ ആവും. ആ സറണ്ടർ ആവുന്ന സമയത്ത് പിന്നെ ഭഗവാൻ അല്ലാതെ ഏറ്റെടുക്കും. അതേവരെ ഭഗവാൻ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. യോഗാചാര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകളുടെ പേര് പ്രചാരത്തിലിരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ എന്താണ്, നമുക്ക് യോഗാചര്യ എന്ന് പറയുമ്പോൾ കുറച്ച് അതിൽ കുറെ പ്രമാണങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ നമുക്കറിയാം അഷ്ടാംഗ യോഗം എന്ന് പറയുമ്പോ നമുക്കറിയാം അതിൽ കുറെ നിയമങ്ങളും ഒക്കെ കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് തന്നെ ആയിരിക്കണം പോകേണ്ടത്. അതില് വെള്ളം ചേർത്തിട്ടാണ് സാധാരണ യോഗ സംഘടനകളൊക്കെ പല പേരില്, എല്ലാതും ചെയ്യണമെന്നല്ല, പലവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൽ അവരെ രീതിയിൽ പല കാര്യങ്ങൾ ഏർപ്പെടുത്തും. അപ്പൊ എന്താണ്, അതിന്റെ കറക്റ്റ് ലക്ഷ്യം അതിന് മാറിപ്പോവും. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവര് ചെയ്യുന്നത് തന്നെ കറക്റ്റ് പ്രൊസീജിയറല്ല. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ സമയം ഇതിൽ തന്നെ ഈ അഷ്ടാംഗ യോഗ അല്ലെങ്കിൽ ധ്യാനയോഗത്തിൽ തന്നെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൽ വെള്ളം കൂടെ ചേർക്കുമ്പോൾ അതിനേലും പ്രശ്നമായിട്ട് മാറും. അതാണ് പറഞ്ഞത് ഈ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുന്നത്. 15 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ട്? സദാത്മാനം യോഗി കേൾക്കുന്നുണ്ട് പ്രഭുജി. സദാത്മാനം യോഗേ നിയതമാനസഃ ശാന്തിം നിർവാണ പരമാം മസ്താനം അധിഗച്ഛതി. വിവർത്തനം. ഇങ്ങനെ മനസ്സ്, ശരീരം, കർമ്മം എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം അല്ലെ കൃഷ്ണപദം പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച് അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവിക സാമ്രാജ്യം അല്ലെങ്കിൽ കൃഷ്ണപദം പോകുന്നു. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാവും അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലോകം, ഒന്ന് ദൈവ സാമ്രാജ്യം, ഒന്ന് ഭൗതിക ലോകം. ഇത് കൺഫേം ആണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോകണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും ഇത് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം. അല്ലാതെ നമുക്ക് ഒരിക്കലും ദൈവിക സാമ്രാജ്യം നമുക്ക് ലഭിക്കില്ല. ഭൗതികമായി ഒന്ന് നേടാൻ വേണ്ടിയുള്ളതല്ല യോഗാചാര്യം. ഭൗതികത്തിന് സമ്പൂർണ്ണ നിർത്തേണ്ടവയാണിത്. കാരണം നമ്മൾ യോഗ പരിശീലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയല്ല. അതാണെന്ന് വെച്ചാൽ അത് ലഭിക്കില്ല. അതാണ് അതിന്റെ പ്രത്യേകത. ഭൗതിക ജീവിതത്തിന് വിരമിക്കാൻ കഴിഞ്ഞാൽ മനുഷ്യന് പരമവ്യോമത്തിൽ ഭഗവധാമത്തിൽ പ്രവേശിക്കാം. ഈ ഭൗതിക ലോകമാണ് നമുക്ക് പ്രശ്നങ്ങൾ.
അതിൽ നിന്ന് നമുക്ക് വിരമിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവത് ധാമത്തിൽ കടക്കാം. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് മുക്തി. പറയുന്ന എല്ലാ കാര്യങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്കിപ്പോ മനസ്സിലാവും. ഭൗതിക അന്തരീക്ഷത്തിൽ സൂര്യനും ആത്മീയ അന്തരീക്ഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയത്രേ. ഭൗതിക അന്തരീക്ഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരുട്ട് അല്ലെ, തമസ് എന്നാണ് നമ്മൾ പറയാം അല്ലെ. അപ്പൊ ഇവിടെ അപ്പം എന്താണ്, ഒരു വെളിച്ചത്തിന് ഒരു സ്രോതസ് ആവശ്യമുണ്ട്. അതാണ് സൂര്യചന്ദ്രന്മാർ. പക്ഷെ പരമമായ വ്യോമത്തില് ഭഗവാന്റെ പ്രകാശം അല്ലെ, നമുക്കറിയാം ഭഗവാനിൽ നിന്ന് പ്രകാശങ്ങൾ വരുന്നെന്നുള്ള കൺസെപ്റ്റ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ പ്രകാശത്തിന്റെയോ ജ്യോതിസുകളുടെ ആവശ്യമില്ല. കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിച്ചിരിക്കും. അപ്പൊ ശാന്തി എല്ലാവർക്കും അതാണ് ശാന്തി, അതല്ല ഇമ്പോർട്ടൻസ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ശാന്തി ലഭിച്ചിരിക്കും, അതായത് പരമാനന്ദത്തില് ആ വ്യക്തി എത്തിയിരിക്കും. കൃഷ്ണാപബോധത്തെ പ്രവർത്തിക്കാൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. പരിപൂർണ്ണ യോഗിയിൽ പൂർണ്ണത ലഭിച്ചവൻ എന്ന് പറയുമ്പോ ആ വ്യക്തി കൃഷ്ണാബോധത്തിൽ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. ആ വ്യക്തിക്ക് മാത്രമേ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. പരംപുരുഷനായ കൃഷ്ണ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണ ചക്രങ്ങൾ മാർഗത്തെ പിന്നിട്ട് പോകാൻ കഴിയുള്ളൂ. ഭഗവാൻ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നമ്മൾ ഭൗതിക പ്രകൃതിയിലെ ഭൗതിക ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. ആ നിയന്ത്രണത്തിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ട്, അത് മനസ്സിലാക്കി ഭഗവാനിൽ ശരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. യോഗോസ്തി നൈകാന്തമശസ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ യോഗിയാകാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, നമുക്ക് ഇത് പറയും, ഒരു യോഗി എന്ന് പറയുമ്പോൾ നമ്മളെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തിരിക്കണം. കാരണം നമ്മളെ ശരീരം ഉണ്ടെങ്കിലോ മനസ്സ് പ്രവർത്തിക്കുള്ളൂ. കാരണം ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇത് ഉപയോഗിച്ചിട്ട് തന്നെ ആയിരിക്കണം നമ്മൾ മുന്നിലേക്ക് പോകേണ്ടത്. ഇതില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ പറയില്ല, നമ്മൾ കടലിൽപ്പെട്ട് ഒരു വഞ്ചി നമുക്ക് ആവശ്യമുണ്ട്, അല്ലാണ്ട് അത്ര അധികം നമുക്ക് ഒരു രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ ആയിരിക്കണം നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന്റെ ഉദാഹരണം ഇപ്പൊ പ്രഭാതസ്വാമി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാവുന്ന കേട്ടിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശിഷ്യൻ ഇതേപോലെ തന്നെ ശിഷ്യത്വം സ്വീകരിച്ചു വീണ്ടും അപ്പൊ പ്രഭാതസ്വാമി അങ്ങനെ പല കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ വീണ്ടും ശിഷ്യൻ വീണ്ടും തെറ്റുകൾ ചെയ്യും. ലാസ്റ്റ് വീണ്ടും പ്രഭാതന്റെ അടുത്ത് പോലും ഇങ്ങനെ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. ലാസ്റ്റ് ആ വ്യക്തി സൂയിസൈഡ് ചെയ്യുന്ന കാര്യമുണ്ട്. അപ്പൊ പ്രഭാതസ്വാമി പറഞ്ഞ അവൻ മണ്ടനാണെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ശരീരം ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മ മണ്ടനായി. അപ്പൊ നമുക്ക് ഈ ശരീരം തന്നിട്ടുണ്ട്, ആ ശരീരം കറക്റ്റായിട്ട് ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക്. അപ്പൊ ശരീരത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളെ ശരീരത്തിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല, ആ ശരീരം നമുക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അതാണ് പറയുന്നത്. ഒരു സെക്കൻഡ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് 16ാമത്തെ, ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനൊപ്പം മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ടത് ആവശ്യമില്ല. അത് നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യമനിയമത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ടല്ലേ. അപ്പൊ 4 യമനിയമങ്ങളിൽ പറയുമ്പോ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മൾ മത്സ്യം, മാംസം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ പറയുമ്പോൾ എന്താണ് അതിൽ പറയുന്നത്, നമ്മൾ ദയ അല്ലെ, കരുണയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഭഗവാൻ അത്രയും കരുണയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ കരുണ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ റീകൂപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരു മനുഷ്യൻ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഉയരണം, അല്ലെങ്കിൽ നമ്മൾ മൃഗമായിട്ട് മാറും. അപ്പൊ മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് വരുമ്പോൾ നമ്മളെ കരുണ, ദയ, അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് മാംസം, അതേപോലെ തന്നെ മത്സ്യം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, അതായത്
ജന്തുക്കളായിട്ടുള്ള ജന്തുക്കളെ ഭക്ഷിക്കാൻ പാടില്ല നമ്മൾ. ഒന്നാമത്തെ കാര്യം അത്. കാരണം അതാണ് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. കാരണം ഈ തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് മാംസം. അപ്പൊ മാംസം അത് വേറെ ലെവല്. കരുണ മാത്രമല്ല, ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ശരിക്കും പറയാം സത്വഗുണത്തിന്റെ അപ്പുറത്താണ് വിശുദ്ധ സത്വഗുണം എന്ന് നമുക്കറിയാം അല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ മാംസം അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുന്നതോടുകൂടി നമ്മൾ എന്താണ് വീണ്ടും തമോ ഗുണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതേപോലെ തന്നെ അപ്പൊ ഇങ്ങനത്തെ കുറെ നിയമങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഒരു യോഗി ആവാൻ ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ നിബന്ധനകളാണ് നമ്മളിപ്പോ പറഞ്ഞത്. കാരണം മാംസം ഇതൊക്കെ ജന്തുക്കളെ ഭക്ഷിക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞ നമുക്കറിയാം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തപസ് അല്ലെ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ 100% ചെയ്യണം. ആ തപസ് നമ്മളെ അഫക്ട് ചെയ്യാൻ തുടങ്ങും. കാരണം നമ്മൾ ലഹരിയിൽ പറയുമ്പോൾ ഉന്മാദം ആ ലെവലിലേക്ക് പോകുമ്പോൾ എപ്പോഴാ എന്താ ചെയ്യണം എന്നുള്ള ആക്ടിവിറ്റീസിലേക്ക് പോകില്ല. അപ്പൊ നമ്മൾ അത് വീണ്ടും താഴണം. അതാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നമുക്കറിയാം നമുക്ക് പറയാം അവിഹിത ബന്ധങ്ങൾ. അപ്പൊ അത് പരിശുദ്ധിനായിട്ടാണ് ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ വരുന്നതാണ് പരിശുദ്ധി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് നമ്മൾ പറയും ഗാംബ്ലിംഗ് അല്ലെ. എന്തിനു വേണ്ടി പൈസയ്ക്ക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. ഗാംബ്ലിംഗ് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? സത്യസന്ധത നമ്മളേക്ക് എന്ന് പോകണം. അപ്പൊ ഇതൊക്കെ ദൈവികമായിട്ട് ഗുണങ്ങളാണ്. അപ്പൊ നമ്മൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങളിലേക്ക് മുന്നേറണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അതൊരു യോഗി ആവാൻ ആഗ്രഹമുള്ളവരെ ഡ്യൂട്ടിയാണത്. അത്രയും നമ്മൾ ചെയ്താലേ നമ്മൾ മുന്നിലേക്ക് കടക്കുള്ളൂ. അപ്പൊ അത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉള്ള പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ അടുത്ത ലെവലിലേക്ക് പറയുമ്പോഴാണ് കൃഷ്ണനെ നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കിയും ഇന്ത്യയുടെ വിസിനെ ഭക്ഷിക്കുകയും ചെയ്യുന്ന ഭഗവാൻ ഭുജിച്ചത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതെന്താണ്? അത് പിന്നെ പ്രസാദമായി മാറി അല്ലെ. അത് പിന്നെ അതീന്ദ്രിയ ിലേക്ക് അത് മാറിക്കഴിഞ്ഞു. പിന്നെ അത് ഭൗതികമായിട്ടുള്ള വസ്തുവല്ല. അതാണ് അതിന്റെ കൺസെപ്റ്റ്. അപ്പൊ അത് നമ്മൾ ഭുജിക്കുമ്പോൾ ഭഗവാന്റെ പ്രസാദമാണ്. ഭഗവാന്റെ പ്രസാദമാണ് നമ്മൾ ഭുജിക്കുന്നത്. അപ്പൊ അതിലുള്ള ഒരു പാപമായിട്ടുള്ള ഒരു കണക്ഷൻ അതിൽ വരുന്നില്ല. കാരണം ഭഗവാൻ ഭുജിച്ചു കഴിഞ്ഞാൽ പാപം ഏൽക്കുന്നില്ല. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കർമ്മബന്ധങ്ങളും നമ്മൾ ഒഴിവാക്കാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ പലതരം കർമ്മങ്ങൾ ഉണ്ടാവും. നമുക്കറിയാൻ പാടില്ലാത്ത അനേകായിരം കർമ്മങ്ങൾ ഉണ്ടാവും നമ്മൾ കഴിക്കണ ഓരോ കാര്യത്തിനും. അതാണ് അതിന് അത്ര ഇമ്പോർട്ടൻസ് പ്രഭാത സ്വാമി പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ നിവേദിച്ച് ഉച്ചിഷ്ടം മാത്രം ഭക്ഷിക്കുന്നതാണ് ഉത്തമം. അതാണ് നമ്മൾ എപ്പോഴും ഭഗവാനെ നിവേദിക്കണം എന്ന് പറയുന്നത്. സ്വന്തം സൃഷ്ടിച്ച് ഉപവാസ ചടങ്ങുകൾ യോഗാഭ്യാസം അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് ഒരാൾക്ക് യോഗ പരിപൂർണതയിൽ നേടാൻ കഴിയില്ല. കാരണം ഇത് ആചാര്യന്മാര് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ഇങ്ങനെ കാര്യം നമ്മൾ ഇഷ്ടത്തിന് മാറ്റം വരുത്താനുള്ളതല്ല. അങ്ങനെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടില്ല. നമുക്കറിയാം ടീച്ചേഴ്സ് കറക്റ്റായിട്ട് ക്ലാസ്സിൽ ഇന്ന ക്വസ്റ്റ്യൻ ഇന്നത് അവര് പഠിപ്പിക്കണം, അതേപോലെ തന്നെ നമ്മൾ ചെയ്യണം അല്ലെ. എന്നാലല്ല നമ്മള് മുന്നിലേക്ക് വരുള്ളൂ. അതേപോലെ തന്നെയാണ് ആ ആചാര്യന്മാർ സത്യം കണ്ടെത്തിയ വ്യക്തികൾക്ക് മാത്രമേ സത്യം എന്താണെന്നും അതിന്റെ നിബന്ധനകൾ എന്താണ് ഏത് വഴിയെന്ന് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. ആ വഴിയിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ വഴിയിൽ കൂടി അല്ല നമ്മൾ യാത്ര ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ തമോ ഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഉറങ്ങുക, അങ്ങനെ അനവധി കാര്യങ്ങൾ അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ അടുത്തത് 16 കഴിഞ്ഞു 17ാമത്തെ. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. വിവർത്തനം. ആഹാരം, നിദ്ര, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ ആഹാരം, നിദ്ര, വിഹാരം. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെ അകറ്റാൻ കഴിയും. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നിയമങ്ങൾ പാലിച്ച് പിന്നെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അത് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞത് തന്നെ. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതുകൊണ്ട് നിയന്ത്രണം സാധ്യമാകൂ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ കടക്കാം. ഏത് സമയത്തും ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാം.
ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഭഗവാന് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. അവിടെ ബാക്കിയുള്ള ഭക്ഷണങ്ങളില്ല. ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കാം. കൃഷ്ണബോധ പ്രേരിതങ്ങളായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യം ഉറങ്ങുന്നത് വലിയൊരു സമയ നഷ്ടമായിട്ടാണ് കരുതുന്നത്. അനാവശ്യമായി ഉറങ്ങാതിരിക്കുക. പിന്നെ നമ്മളെ ഭഗവാന്റെ കാര്യം, കൃഷ്ണബോധിത പ്രേരിതമായിട്ടുള്ള ഘടകങ്ങൾ, നമ്മൾ പല കൃഷ്ണബോധമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതാണ് അടുത്തത്. അതൊക്കെ നമ്മൾ അതിലേക്കുള്ള ഒരു യാത്രയാണ്. ശ്രീരൂപ ഗോസ്വാമി അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതുകൂടും ഒഴിവാക്കി കൃഷ്ണൻ സേവിക്കുന്നതിൽ തന്നെ മുഴുങ്ങിയിരിക്കും. അതാണ് വലിയ വലിയ ആചാര്യന്മാരെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്ന. അവർ അത്രയും ലെവലിലുള്ള വ്യക്തികളാണ്, നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അപ്പൊ അത് പോലും ഒഴിവാക്കാന്ന് പറയുമ്പോ അത് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല, അല്ലെ? അപ്പൊ അതാണ് ലെവല്. അതിലേക്കെങ്കിലും കുറെയെങ്കിലും നമ്മൾ പതുക്കെ പതുക്കെ അതിൽ വരണം. അടുത്ത ശ്ലോകം 18. ഹരേ കൃഷ്ണ. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. വിവർത്തനം. യോഗാനുഷ്ഠാനം കൊണ്ട് വിക്രിയകളെ നിയന്ത്രിച്ച് അതീന്ദ്രിയത്വം, നിഷ്കാമത നേടിയവനെ യോഗയുക്തൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ യോഗയുക്തൻ, പിന്നെ യോഗാരൂഢൻ, അങ്ങനെ 2 വേർഡുകൾ ഉണ്ട്. അത് ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച് അതീന്ദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതിക ആഗ്രഹം കഴിഞ്ഞ അയ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അതാണ് ഇവിടെ എന്താണ് പറഞ്ഞത്? യോഗാനുഷ്ഠാനങ്ങൾ കൊണ്ട്, അതാണ് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നമുക്ക് അതിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ അതീന്ദ്രാവസ്ഥയിലേക്ക് നമുക്ക് എത്താം. അപ്പൊ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാൾ യോഗയുക്തനെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കടക്കാം. ഒന്നില്ലെങ്കിൽ വിരക്തിയിലൂടെ കടക്കാം, അല്ലെങ്കിൽ ആസക്തിയിലൂടെയും നമുക്ക് കടക്കാം. ഏത് ലെവലായാലും ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തി യോഗയുക്തൻ എന്ന് പറയുന്നു. അതിനൊരു ഉദാഹരണം അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. അംബരീഷ മഹാരാജാവ് എന്ന് പറയുമ്പോൾ കാരണം അതായത് ഒരു രാജാവിന്റെ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതിന് മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ദിവ്യ ഗുണങ്ങൾ പുകഴ്ത്താനായി തന്റെ വാക്കുകള് ഭഗവാന്റെ ദിവ്യ ഗുണങ്ങൾ പുകഴ്ത്താൻ ഉപയോഗിച്ചു. അതുപോലെ തന്നെ മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചു. കർണങ്ങള് ഭഗവാന്റെ കഥകൾ ശ്രവിക്കാൻ ഉപയോഗിച്ചു. കണ്ണുകൾ ഭഗവത് സ്വരൂപത്തെ ദർശിക്കാൻ ഉപയോഗിച്ചു. ശരീരം ഉപയോഗിച്ച് എന്തിനാ ഭക്തന്മാരെ സ്പർശിക്കാൻ ഉപയോഗിച്ചു. ഘ്രാണേന്ദ്രിയം ഭഗവാനിൽ അർപ്പിച്ച താമരപ്പൂകളുടെ സൗരഭ്യം അത് അറിയാൻ വേണ്ടി ഉപയോഗിച്ചു. നാവ് ഉപയോഗിച്ചത് എന്തിനാണ്? തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിന്. നാവ് ഭഗവാന്റെ തൃക്കാലുകളെ അർപ്പിച്ചിട്ടുള്ള ആ തുളസി ദളങ്ങൾ ആസ്വദിക്കാനാണ് ഉപയോഗിച്ചത്. കാലുകളോ ഭഗവത് ക്ഷേത്രത്തിലേക്ക് നടക്കാൻ തീർത്ഥയാത്രയ്ക്ക് ഉപയോഗിക്കാൻ മാത്രമാണ് കാലുകൾ ഉപയോഗിച്ചത്. ശിരസ് ഭഗവാനെ തിരുമുന്നിൽ പ്രണമിക്കുന്നതിന്. പിന്നെ അഭിലാഷങ്ങൾ, ആ വ്യക്തിയുടെ അഭിലാഷം, അംബരീഷ മഹാരാജിന്റെ അഭിലാഷം എന്ന് പറഞ്ഞത് തന്നെ എന്താണ്? സ്വന്തം ആഗ്രഹം എന്ന് തന്നെ പറഞ്ഞത് ഭഗവാന്റെ ആജ്ഞകൾ നിറവേറ്റാം. അത് കാരണം കൊണ്ട് നമുക്കറിയാം, അതൊക്കെ അറിയാലോ അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെയാണ് താഴത്ത് ദുർവാസാവ് മഹർഷി വീഴുന്നത്, അല്ലെ? സുദർശന ചക്രം വന്നിട്ടും രക്ഷിക്കാൻ പറ്റാണ്ട് ലാസ്റ്റ് വീണ്ടും ഭക്തന്റെ അടുത്ത് തന്നെയാണ്. അത് ഭഗവാൻ പറഞ്ഞത് എന്റെ കയ്യിൽ കൂടെ അല്ല, കാര്യങ്ങളെല്ലാതും ഭക്തന്റെ കയ്യിലാണ്, എന്റെ കയ്യിൽ റോളില്ല എന്നാ പറയുന്നത്. അതാണ് ഒരു ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരണം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ, 19. ഹരേ കൃഷ്ണ. യഥാ ദീപോ നിവാതസ്ഥോ നേഗതേ സോമപാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. വിവർത്തനം. കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച ആത്മജ്ഞാനി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അശുദ്ധനായി നിലകൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു യോഗിനെ പറ്റി പറഞ്ഞാണ്, കാറ്റ് തട്ടാതെ ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്ര സത്തിൽ ധ്യാനമുറപ്പിച്ച് അശുദ്ധനായി നിലകൊള്ളും. അപ്പൊ എന്താണ്? അത് നിരന്തരം അതീന്ദ്ര സത്ത, അതായത് ഭഗവാനിലെ എപ്പോഴും ധ്യാനമുറിച്ച് നിലകൊള്ളും. അപ്പൊ അത് ദീപനാളം പോലെ ഒരിക്കലും ചലിക്കില്ല, അത്തരം പെർഫെക്റ്റ്. അപ്പൊ ഒരു യോഗിയുടെ ക്വാളിറ്റി അത് പറഞ്ഞു തരുന്ന ശ്ലോകമാണ്. അതായത് സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന യഥാർത്ഥ കൃഷ്ണ ഭക്തൻ കാറ്റടിക്കുന്ന സ്ഥലത്ത് വെച്ച് ദീപനാളെ പോലെ
അചഞ്ചലനായിരിക്കും. ഭഗവാനെ എപ്പോഴും മറ്റുള്ള കാര്യങ്ങൾ അഫക്റ്റ് ചെയ്യില്ല, ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ വ്യക്തിനെ അഫക്റ്റ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നിർത്താം. ഇതിന്റെ ഒന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എത്രാമത്തെ ശ്ലോകമാണ്? നാലാമത്തെ ശ്ലോകം തൊട്ടല്ല, അഞ്ചാമത്തെ ശ്ലോകം നാലാമത്തേല് പറയണത് നമ്മൾ എന്താ പറയണത്? യോഗാരൂഢനെ പറ്റി പറയണത്. യോഗാരൂഢന്റെ പറയണത് തൃഷ്ണകള്, ഇന്ദ്രിയ സുഖങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കുന്ന വ്യക്തിനെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമ്മൾ മനസ്സിനെ പറ്റിയാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. മനസ്സിനെ നമ്മൾ വളരെയധികം ക്ലിയർ ചെയ്തെടുക്കണം, പരിശീലിപ്പിക്കണം എന്നാ പറയുന്നത്. കാരണം മനസ്സിനെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് നമ്മുടെ ബന്ധുവാവും, അല്ലെങ്കിൽ ആ മനസ്സ് ശത്രുവാവും. ഇപ്പൊ ഒരു നായയുടെ എക്സാമ്പിൾ എടുത്താൽ മതി. അപ്പൊ അതാണ് സംഭവം. ആ പരിശീലിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് നമ്മുടെ ശത്രുവുമായിരിക്കും. അപ്പൊ അങ്ങനെ മനസ്സിനെ ജയിച്ചവനാണ് ശരിക്കും, ജയിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് ആ വ്യക്തിയുടെ ഉത്തമ സുഹൃത്തായിരിക്കും എന്നാ പറയുന്നത്. പിന്നെ ശരിക്കും ആ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ, അതായത് മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മാനവും അപമാനവും ഇതൊന്നുമില്ല. ആ വ്യക്തി ഓട്ടോമാറ്റിക്കായിട്ട് പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാ പറയുന്നത്. പിന്നെ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം തികഞ്ഞ സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാ രോഗി എന്ന് പറയാം. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടന്ന വ്യക്തിക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാതും ഒന്ന് തന്നെ. കാരണം എന്താ, ഇത് ഭൗതികതമായിട്ടുള്ള വസ്തുക്കളാണെന്ന് അറിയാം. ഭൗതികതയും ആത്മീയതയും തമ്മിൽ ബന്ധമില്ല എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവും. അപ്പൊ ഭൗതികയിൽ കാണുന്ന എന്ത് കാര്യം ആ വ്യക്തിനെ അഫക്റ്റ് ചെയ്യില്ല. അതേപോലെ തന്നെ അപ്പൊ എന്താണ്, ഭൗതികതയിൽ തന്നെയാണ് ശരിക്കും വരുന്ന സുഹൃത്തുക്കളും ഗുണകാംക്ഷികളും ശത്രുക്കളും, ഇതെല്ലാതും ഭൗതികതയിലുള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഒരേപോലെ സമഭാവനയോടെ വീക്ഷിക്കാനുള്ള ആ കഴിവ് ആ വ്യക്തിയിൽ എത്തിയിട്ടുണ്ടാവും. കാരണം ഇതൊക്കെ ഭൗതികതയിലുള്ളതാണ്, എന്നെ എഫക്ട് ചെയ്യുന്ന കാര്യമല്ല എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വരുന്നത്, നമ്മൾ യോഗയിലേക്ക് കടക്കുമ്പോ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ പറഞ്ഞത് നമുക്ക് യോഗ ചെയ്യണം, ആഗ്രഹിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം, ധ്യാനയോഗം ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയേണ്ട പല കാര്യങ്ങളും, ഒരു വിജന സ്ഥലത്ത് പോവാ, കുശുപ്പിൽ വിരിക്കാം, മാന്തോല് അങ്ങനത്തെ ഉള്ള, അതായത് കറക്റ്റായിട്ട് ആസനം, കറക്റ്റ് പൊസിഷൻസിലേക്ക് ഇരിക്കുക, അങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരം കഴുത്തൊക്കെ നേരെ ഗൃജരേഖയിൽ നിർത്തിക്കൊണ്ട് നമ്മൾ യോഗ നാസാഗ്രഹത്തിൽ ദൃഷ്ടി ചെയ്യുന്ന അങ്ങനത്തെ കുറെ സ്റ്റെപ്പുകളുണ്ട്. അതാണ് അഷ്ടാംഗ യോഗത്തിലൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് ആ സമാധി പൊസിഷനിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും എന്ന് പറയുന്നത്. അങ്ങനെ ശരീരവും മനസ്സും പ്രവർത്തനമൊക്കെ നിയന്ത്രിച്ച് നമ്മൾ അതിൻ്റെ നമ്മളെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് നമുക്ക് എന്താണ് ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്താൻ കഴിയും. പിന്നെ ഒരു യോഗിനെ പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് വേറൊരു ക്വാളിറ്റി പറയുന്നത് അധികം ഭക്ഷിക്കാൻ, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും, അതായത് നമ്മൾ കുറെ ഭക്ഷിക്കാനും പാടില്ല, കുറച്ച് ഭക്ഷിക്കാനും പാടില്ല, ഒരു മീഡിയം എന്ന് പറയില്ലേ. അതേപോലെ തന്നെ ഉറങ്ങുന്ന കാര്യങ്ങളും ഇങ്ങനത്തെ അതിനൊക്കെ കുറെ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് ഉള്ള ഉറങ്ങാനും പാടില്ല, കുറച്ച് ഉറങ്ങാനും പാടില്ല. അത് വെച്ചിട്ട് ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞ് രൂപഗോസ്വാമി അപ്പൊ 2 മണിക്കൂറല്ലേ ഉറങ്ങണമെന്ന് ചോദിക്കാം. അത് ഇതിനായി ബന്ധമില്ല, അവര് ആ ലെവലിൽ എത്തിക്കഴിഞ്ഞ വ്യക്തികളാണ്. അപ്പൊ ജനറൽ ആയിട്ട് നമ്മൾ യോഗിയിലേക്ക് ഉയരുമ്പോ നമ്മൾ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ലെവലിൽ ചെയ്തിരിക്കണം, അപ്പോഴും നമ്മൾ ആ ലെവലിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പൊ ഒരു യോഗി എന്ന് പറയുമ്പോ ആ യോഗിക്ക് ഇങ്ങനത്തെ ഉള്ള ക്വാളിറ്റികൾ വേണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉള്ള ക്വാളിറ്റികൾ ഉണ്ടെങ്കിലോ ആ വ്യക്തി യോഗിയായി മാറുകയുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ നിയന്ത്രിക്കണം. ആഹാരമാണെങ്കിലും നിദ്ര ആണെങ്കിലും വിഹാരമാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. അതാണ് ഇപ്പൊ നമ്മൾ 4 യമ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ നമ്മളെ നിയമങ്ങളാണ് അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. അടുത്തത് പിന്നെ പറയുന്നത് 19 പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു യോഗി എന്ന് പറയുമ്പോൾ ആ ലെവലിൽ എത്തിയിട്ടുണ്ടാവും. ശരിക്കും മനസ്സിനെ നിയന്ത്രിച്ച് അതിനൊരു ദീപനാളത്തിനെ പോലെ കമ്പയർ ചെയ്യുന്നത്. അത് എത്ര കാറ്റുണ്ടെങ്കിലും അത് ദീപനാളം ചലിക്കില്ല, അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് ആ വ്യക്തിക്ക് വന്നിരിക്കും. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞാല് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. 2 ആഴ്ച നമ്മ കണ്ടിട്ട് അവിടെ ഒരു മരണം ഉണ്ടായി, അത് കാരണം കൊണ്ടാ ഞാനിപ്പോ വീഡിയോ എനിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. അതാണ് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്തത്. കാരണം നമ്മൾ യൂട്യൂബില് ലൈവ് പോകണമെന്നല്ലേ.
ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, സിഗ്നലിനും ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് വീട്ടിലില്ല. അത് കാരണം കൊണ്ടാ. ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ ഒരുവിധം ക്ലിയർ ആവായിരിക്കും. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാം. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് കിട്ടില്ലേ? പ്രഭു കിട്ടും. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നിർത്താം. ഇവിടെ നല്ല മഴയാണ് ഇപ്പം. പഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാപച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നാനന്ദകോടി വൈഷ്ണഭക്തർക്ക് ജയ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണട്ടെ നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.